सच्चे की रचना सच्ची कही जाती है, झूठ रावण की रचना झूठी कही जाती है। तो आधा कल्प है रावण की रचना झूठ, आधा कल्प होते हैं सच की रचना सच। तो देखो ये बात सच खंड था, अब झूठ खंड, पुराना खंड है, तम प्रधान खंड है। तो ये ठीक कहने, हर एक वस्तु जब पहले सतो प्रधान है तो फिर अंत में तम प्रधान होती है, वो सत्संग जो भी होते हैं जहां तारावन की कथा पढ़ना वो पढ़ाई नहीं कहा जाते हैं। पढ़ाई की हमेशा कोई ना कोई एम एंड ऑब्जेक्ट है कि हम ये पढ़ने से हमको कौन सा पद मिलेगा। बैरिस्टर बैठ करके पढ़ाएगा तो यहां देगा बैरिस्टर बनेगा, और जो जैसा होगा इंजीनियर होगा तो समझेगा था हाँ ये पढ़ने से मैं इंजीनियर बनूंगा। या तुम जानते हो भगवान पढ़ाते हैं हम मनुष्य से देवता बनेंगे, इसलिए पुरुषार्थ करते हैं। तो इस सत्संग में ही है, और दूसरा कोई भी सत्संग है तो कभी नहीं कोई कहेंगे कि सत्संग से ये सन्यासी या शास्त्र या विद्वान से क्या बनेंगे, होता ही नहीं है। कभी कोई जाके पूछे कि इस सत्संग में मैंने कोई भी हो, बड़े बड़े विद्वान हो बड़े बड़े सन्यासी हो, उनसे पूछे कि आपका ये कथा वार्ता वगैरह सुनने से हमको क्या पद मिलेगा, कुछ भी नहीं कह सकेंगे। क्या कहे वो बेचारे, न मुक्ति को जानते हैं न जीवन मुक्ति को जानते हैं, मुक्ति को जानते हैं न जीवन मुक्ति को जानते हैं। तो कहेगा कैसे, अगर कोई जानता हो तो बहुत ही जान जा रहे एक से बहुत, और तो एक भी नहीं जानते तो कोई भी नहीं जानते हैं। तो ये सभी समझने की बात है ना बच्ची, तुम जानते हो कम पुरुषार्थ कहते हैं ना पास हो सकते हैं, वहां सत्संग में जाओ तो वहां पास और ना पास की कोई बात ही नहीं है। ऐसे नहीं कहेंगे कि मैं या कोई फलाना पद पाने के लिए पुरुषार्थ करता हूं पीछे न भी पाए सब उपाय भी सको, ऐसा कोई सत्संग है नहीं का, ऐसा कोई सत्संग है नहीं का, ऐसा कोई सत्संग है नहीं का। यह है तुम जानते हो कि कितने मार्क्स से हम पास हो कितना उच्च पद ले लेंगे, कहा सत्युग में तुम यहाँ के लिए नहीं पढ़ते हो, तुम वहां के लिए पढ़ते हो। यहाँ और वहां का ये है मनुष्य सृष्टि, और वहां है मुक्ति धाम और जीवन मुक्ति धाम। तो तुम पढ़ते हो वहां के लिए नहीं यहाँ के लिए, नहीं दुनिया के लिए, तो सभी तो सुख धाम में आ ही नहीं सकते एकदम। विचार अगर करो तो सत्य सुख धाम सत्युग में कितने मनुष्य होंगे, अभी नरक में कितने मनुष्य है, ढेर के ढेर है तो ढेर के ढेर सभी थोड़ी स्वर्ग में आएंगे ना, स्वर्ग में बहुत थोड़े थे जब भारत स्वर्ग था तब तो थोड़े मनुष्य थे, अभी बात नरक है तो बहुत मनुष्य है, ढेर के ढेर है। युग में युग मल्टीप्लीकेशन हुई है, वाद खाई है, पुनर्जन्म लेते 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 वाद खाई गई है, अभी इतने बढ़ गए जो उनको खाने के लिए अन्न भी नहीं, और है पीने के बिछू टंडन के माफी बच्चे बच्चियां जो जन्म लेती है पापी करती है, एक दो को मूत पिलाती है लुट पिलाती है, क्रोध करते हैं ये करते हैं बहुत, इसलिए इसको कुंभी पाक नरक भी कहा जाते हैं, एक दो को दुख बहुत देते हैं, बच्चे बाप को देंगे भाई भाई को देंगे मित्र मित्र को देंगे, कोई नहीं दुश्मनी नहीं चारों तरफ में एक दो में, इसको कलयुग कहा जाते हैं। सत्युग में ये सब बातें नहीं होती है,
सतयुग में हम अपने खुशी से शरीर छोड़ दिए, सतयुग में हम अपने खुशी से शरीर छोड़ दिए। पतिं पापनाशं परेशं पूर्णज्ञानसागरमहच्चित्स्वरूपं स्वयं प्रकाशदेवो श्री सोमनाथ महादेवमेकं स्मरामि स्मरामि। أتأمل في الله العظيم، هو رب جميع الكائنات، هو المخلص من الآثام، هو رب الجنة، هو محيط من المعرفة، هو الكيان النوراني ورب الكون. I meditate only on that great God who is the Lord of all beings, who is the destroyer of sins, who is the Lord of heaven, who is the ocean of knowledge, who is the self-effulgent light form and the Lord of the universe. Maheshaṁ Sureshaṁ Surātināśaṁ Vibhum Viśvanāthaṁ Brahma Swarūpaṁ Virūpākṣaṁ Intvarka Vanhītra Netraṁ Sadānandamīde Prabhu Swayam Swarūpaṁ. أصلي لرب جميع الأسياد، هو الله الأعظم، هو إله نبلاء الجنة، هو مصدر الخير، هو العليم والخبير، هو رب الكون، هو محيط من الرحمة، هو خالق الكون. I pray that Lord of Lords and self-originated, who is the greatest God, who is the God of Devas, who is the enemy of Asuras, who is the scholar of philosophy, who is the Lord of the universe, who anoints himself totally with ash, and who has sun, moon, and fire as eyes. Shiva Kanta Shambho Sada Shanta Rupo Chitakasha Rupo Mahajnana Rupo Dvameka Jagat Priya Vishwarupa Prasida Prasida Prabho Purna Rupa. أتطلع إلى لطفك معي يا الله، هو الكامل المكتمل، هو في سلام أبدي، هو مفعم بالمعرفة، هو الوحيد الذي تمتد طاقته في كل مكان، هو الذي يطوق نوره كامل الكون. Be kind to me, be kind to me, O Lord, who has a fully complete mind, who is eternally peaceful, who is all knowledgeable, who is the only one pervading all over, and who has a form which encompasses the universe. Paratmana madhyam jagat bijamekam niriham nirankara omkara vandyam yato jayate phalyate yena vishvam tamisham bhajeliya heya. أنا أسجد لله، هو النور الأسمى، هو بذرة العالم، هو في غنى عن الرغبات، ليس لديه أي شكل جسدي، هو الذي يعرف من خلال معرفة النفس،
هو الذي يخلق العالم ويعتني به ويدمجه في عمق كيانه. I worship that God who is the Paramatma, who is the seed of the world, who does not have any desires, who does not have any shape, who can be known through Om, who creates and looks after the world and merges it within Him. Na bhumir na chapo na vanhir na vayu na chakashamaste na tantra na nidra na grishmo na shitam na desho na vesho na yasya hi murti trimurtim tamide. Ana usalli lillahi wa umajjiduhu. هو الخالق والحافظ والمحول والذي لا يتأثر بالأرض والماء والنار والهواء والأثير والحر والبرد وجميع الطقوس. I pray and praise that God who is the Trimurti and who is not affected by earth, water, fire, wind, ether, tantra, nidra, heat, cold, place of stay and attire. Ajam shashvatam karanam karananam shivam kevalam bhasakam bhasakanam turiyam tamah paramadyantahinam prapadye param pavanam dvaitahinam. أمجد الله الأقدس هو الذي لم يولد هو الباقي دائما هو المسبب لجميع الأسباب هو المسالم هو النور لجميع الأنوار هو الذي لديه المعرفة عن خلقه هو الذي لا بداية له ولا نهاية وليس لديه أي انقسام. I praise that most holy God who does not have any birth, who is permanent, who is the cause of all causes, who is peaceful, who is the light of all lights, who has the knowledge of his creation, who does not have either end or beginning, and who does not have any divisions. Namaste, namaste, Vibhu Vishwamurte. Namaste, namaste, Tapo Yoga Gamye. Namaste, namaste, Chidananda Murte. Namaste, namaste, Shruti Jnana Gamye. تحيات إجلال واحترام لله مستودع المعرفة وإله كل العوالم. تحيات إجلال واحترام لله الذي يجب معرفته من خلال التأمل والاتصال به. تحيات إجلال لله هو النعيم المستديم.
ओम शांति। ज्ञान संगम युगे श्रेष्ठ ब्राह्मणन അന്തിമ ശരീരമായ ഭൃഗുടി സിംഹാസനത്തിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെ ദീപമായ അതിസ്നേഹിയായ ആത്മാവാകുന്നു. ഹൃദയേശ്വരനായ സ്നേഹത്തിൻ്റെ പ്രകാശം നൽകുന്ന ശിവബാബയുടെ ഹൃദയ സിംഹാസനം കീഴടക്കിയ ഹൃദയേശ്വരിയാണ് ഞാൻ. ബാപ് ദാദയ്ക്ക് സമാനമായി മാറാൻ വരദാനം പ്രാപ്തമാക്കിയ സൗഭാഗ്യശാലി ആത്മാവാണ് ബാപ് ദാദ. തൻ്റെ 1000 സ്നേഹഹസ്തങ്ങൾ കൊണ്ട് ആശീർവാദത്തിൻ്റെ വരദാനം എനിക്ക് നൽകിയിട്ടുണ്ട്. അല്ലയോ കുഞ്ഞേ? സദാ സമീപമായി ഭവിക്കൂ. സമാനവും സമർത്ഥവുമായി ഭവിക്കട്ടെ. സദാ സമ്പന്നവും സന്തുഷ്ടവുമായി ഭവിക്കട്ടെ. ജ്ഞാനാത്മാ, എൻ്റെ മാതാവും പിതാവുമായ ബാബ് ദാദയുടെ വിശേഷ സ്നേഹത്തിന് പാത്രമായ കോടി കോടി മടങ്ങ് ഭാഗ്യശാലിയാണ് എൻ്റെ മനസ്സിൽ ബുദ്ധിയിൽ നയനങ്ങളിൽ ഒരു ബാബയല്ലാതെ രണ്ടാമതൊരാളില്ല. സംഗം യുഗി ബ്രാഹ്മണനായ ഞാൻ ഒരു ബലം, ഒരു വിശ്വാസം എന്ന ദൃഢസങ്കല്പത്തിലൂടെ എത്ര വലിയ മായയായാലും മായ പല രൂപങ്ങൾ ധരിച്ചു വന്നാലും
അതിനെയെല്ലാം മറികടക്കാൻ കഴിവുള്ള ശക്തിശാലിയും മായാജീത് ജഗജീത്തുമായ ആത്മാവാണ് ഞാൻ. എന്തെല്ലാം പരിതസ്ഥിതികൾ വരുമ്പോഴും മാതാപിതാവിൻ്റെ സ്നേഹത്തിൻ്റെ കൈകൾ എന്നെ സമർത്ഥമാക്കി മുന്നോട്ട് നയിക്കാറുണ്ട്. ജ്ഞാനചന്ദ്രനായ ബ്രഹ്മാവാകുന്ന അമ്മയുടെ അവ്യക്ത പാലന അനുഭവം ചെയ്യാൻ ഡ്രാമയിൽ എനിക്ക് വിശേഷ പാർട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവ്യക്ത പാലനയിൽ എൻ്റെ പരിപാലന നടക്കുന്നുണ്ട്. ജ്ഞാനസൂര്യനായ ശിവബാബയുടെ സൂര്യകിരണങ്ങൾ എന്നിലേക്ക് പതിയുന്നു. ബാപ്ദാദ ഈ വിശേഷ ദിനത്തിൽ തൻ്റെ മുഴുവൻ ശക്തികളും എനിക്ക് ഇഷ്ടദാനം നൽകുന്നു. സമ്പൂർണമായും വിൽ ചെയ്യുന്നു. ഞാൻ തീർച്ചയായും ബാബ് സമാൻ സമ്പന്ന ആത്മാവാവുക തന്നെ ചെയ്യും. ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ പ്രത്യക്ഷപ്പെടുത്തുക എൻ്റെ ശ്രേഷ്ഠ കർത്തവ്യമാണ്. ബാബ എന്നെ എങ്ങനെ പ്രത്യക്ഷപ്പെടുത്തിയോ ഞാനും മുഴുവൻ വിശ്വത്തിലും ആ പരമപ്രകാശത്തിൻ്റെ വിശ്വനാഥൻ്റെ സമ്പൂർണ്ണ പ്രത്യക്ഷത കൊണ്ടുവരും. Thank you.
ഞാനിപ്പോൾ അവ്യക്ത വദനത്തിലേക്ക്, അവ്യക്ത സ്വരൂപം പ്രകാശവസ്ത്രം ധാരണ ചെയ്യുന്നു. ഞാൻ ആത്മാ, അവ്യക്ത ശരീരത്തിനുള്ളിൽ വെളുത്ത പ്രകാശമായി ഈ മുഴുവൻ ശരീരത്തിലേക്കും പ്രകാശരശ്മികൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ പ്രകാശവസ്ത്രത്തിൻ്റെ തിളക്കം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അർത്ഥം ഭാരരഹിതമായി മാറിയിരിക്കുന്നു. ഞാനിപ്പോൾ അവ്യക്ത വദനത്തിലേക്ക്, സൂക്ഷ്മവദനത്തിലേക്ക് അവ്യക്ത ബാബയുമായി മിലനം ചെയ്യുന്നതിന് ഞാൻ ഒരു അത്ഭുത മിലനത്തിൻ്റെ അനുഭവം ചെയ്യാൻ പോവുകയാണ്. ബാപ്ദാദയുടെ സന്മുഖത്താണിപ്പോൾ ബാബ. ശക്തിശാലിയായ ദൃഷ്ടി എന്നിൽ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പവിത്രതയുടെ അനന്തധാര എന്നിൽ നിറയുന്നു. ബാബയുടെ മസ്തകത്തിൽ നിന്നും അനന്തമായ ശക്തികൾ എന്നിൽ പതിക്കുന്നു. ബാബ തൻ്റെ വരദാനി ഹസ്തം എൻ്റെ ശിരസിൽ വയ്ക്കുന്നു. ആ പവിത്രമായ ഹസ്തം എൻ്റെ സുരക്ഷാ കവചമായി മാറുന്നു. പരിശുദ്ധയായ ഞാൻ അനുഭവം ചെയ്യുന്നു എനിക്കുമേൽ പരമാത്മ ചത്രഛായ സുരക്ഷയുടെ ശീതളമായ നിഴൽ
എൻ്റെ മസ്തകത്തിൽ. ബാബ തിലകം ചാർത്തുന്നു. എൻ്റെ ശിരസിൽ തലോടിക്കൊണ്ട് എനിക്ക് വരദാനങ്ങൾ നൽകുന്നു. എൻ്റെ കർത്തവ്യത്തെ ഓർമ്മിപ്പിക്കുന്ന വരദാനങ്ങൾ. കുഞ്ഞേ, വിശ്വമംഗളകാരി ഭവ. ആധാരമൂർത്തിയും ഉദാരമൂർത്തിയും സഫലതാ നക്ഷത്രവും നീ തന്നെയാണ് കുഞ്ഞേ. വരദാനങ്ങൾ നേടിയ ഞാൻ, എനിക്ക് ഇങ്ങനെ അനുഭവം തോന്നുകയാണ്, ഞാനും ബാബയുടെ സ്വരൂപമായി മാറിയിരിക്കുന്നു. ബാബ, എൻ്റെ കൈകൾ ബാബയുടെ കൈകളിലേക്ക് വയ്ക്കുന്നു. സ്വയം ഭഗവാൻ എൻ്റെ കൈ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ആ കൈകളിൽ നിന്നും ശക്തിശാലിയായ ഊർജം എന്നിലേക്ക് പ്രവേശിക്കുന്നു. സ്വയം ഭഗവാൻ എൻ്റെ കൈകൾ അങ്ങയുടെ കൈകളുമായി ചേർത്ത് വെച്ചിരിക്കുന്നു. ഇനി എനിക്കെന്തിനു ഭയം? ഞാൻ നിശ്ചിന്ത ആത്മാവായി മാറിയിരിക്കുന്നു. സമ്പൂർണ്ണ മൗനത്തിൽ ഞാൻ ആ ദൃശ്യം വളരെ സ്പഷ്ടമായി അനുഭവം ചെയ്യുന്നു. കൈയോട് കൈ ചേർത്ത് നിൽക്കുന്ന ഈ ദൃശ്യം എത്ര മനോഹരമാണ്.
ഞാനും ബാബയും മാത്രം. ഒരേയൊരു ബാബയുടെ ഓർമ്മ മാത്രം. എനിക്ക് ഒരേയൊരു ബാബയോട് മാത്രമാണ് സ്നേഹം. ഒരാളുമായി മാത്രമാണ് സർവസംബന്ധം. ഒരു ബാബ രണ്ടാമതൊരാളില്ല. ഇതെന്റെ മഹാവാക്യമാണ്. ഒരു ബാബ തന്നെയാണ് എന്റെ ലോകം. ഒരു ബലം, ഒരു വിശ്വാസം. ഒരേയൊരു ബാബയുടെ, ഒരേയൊരു ഈശ്വരന്റെ ഗുണഗാനം പാടുന്നു, മഹിമ പാടുന്നു. ഒരു ബാബയിൽ തന്നെയാണ് എനിക്കെല്ലാം, എന്റെ സർവസ്വവും. ബാബ മാത്രമാണ്. ഒരേയൊരു ബാബയാണ് എന്റെ മുഴുവൻ ബ്രഹ്മാണ്ഡവും. എനിക്ക് ബാബ മാത്രം മതി. ബാബയും ഞാനും കമ്പൈൻഡ് ആണ്. ഞാൻ ആത്മാ. ഒരേയൊരു ബാബയിൽ പൂർണമായും ലയിച്ചിരിക്കുകയാണ്. ഒരു ബാബയെ നേടിയ ഞാൻ എല്ലാം നേടിക്കഴിഞ്ഞു. സൂക്ഷ്മവദനത്തിലെ ഈ ശ്രേഷ്ഠ മിലനം എനിക്കൊരു അത്ഭുതമായ അനുഭവമാണ്. സ്വയം ഭഗവാനുമായി നിരന്തരം മിലനം ചെയ്യാൻ ഭാഗ്യം നേടിയ ഞാൻ എന്റെ സൗഭാഗ്യത്തെ, എന്റെ കോടാനുകോടി ഭാഗ്യത്തെ ഞാൻ സാക്ഷിയായി കാണുകയാണ്. ഞാൻ ഫരിഷ്ത. ഈ അവ്യക്ത വചനത്തിൽ നിന്നും, ഈ ഫരിഷ്ത ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തെ ഉപേക്ഷിച്ച് എന്റെ പരംധാമമാകുന്ന വീട്ടിലേക്ക്, ശാന്തി ധാമത്തിലേക്ക്, സമ്പൂർണ്ണ മുക്തി ധാമം.
ശബ്ദത്തിനുപരിയായ നിർവാണധാമം. നിരാകാരി ലോകം. ജ്യോതിർബിന്ദുവായ ആത്മാക്കളുടെ ആത്മലോകം. ആത്മാക്കളാകുന്ന ആത്മചൈതന്യങ്ങളുടെ ലോകം. രുദ്രധാമം. ബ്രഹ്മലോകം. ഇവിടെ എത്ര ശാന്തമാണ്. ഞാൻ ആത്മാ. നിരാകാരി വൃക്ഷത്തിലാണ്. അനുഭവം ചെയ്യുന്നു. എന്റെ സന്മുഖത്ത് ശിവബാബ. ശിവബാബയുടെ ആദി സ്വരൂപമായ മഹാജ്യോതി. ഞാനാ മഹാജ്യോതിയുടെ സന്മുഖത്താണ്. സമ്പൂർണ പ്രകാശം.
ജ്യോതിയിൽ നിന്നും സമ്പൂർണ പ്രകാശം എന്നിൽ പതിയുന്നു. മറ്റു സങ്കല്പങ്ങളൊന്നും തന്നെയില്ല. ഞാനും ബാബയും ബാബയുടെ രണ്ടാമത്തെ സ്വരൂപം ചൈതന്യ ബീജം. ഞാൻ ആത്മാ, ബീജവുമായി കമ്പൈൻഡ് ആണ്. കമ്പൈൻഡായ അനുഭവം ചെയ്യുകയാണ്. മൂന്നാമത്തെ സ്വരൂപം ബിന്ദു. ഞാനും ബിന്ദു, ബാബയും ബിന്ദു. ബിന്ദുവായ ബാബയിൽ സപ്തഗുണങ്ങളുടെയും സമ്പൂർണ തിളക്കം. ബാബയുടെ നാലാമത്തെ സ്വരൂപം തിളങ്ങുന്ന നക്ഷത്രം. ഞാനും സ്റ്റാർ, ബാബയും സ്റ്റാർ. ചൈതന്യ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശം മുഴുവൻ ലോകവും എന്നിൽ ലയിക്കുകയാണ്. ബാബയുടെ അഞ്ചാമത്തെ സ്വരൂപം ജ്ഞാനസൂര്യൻ. ജ്ഞാനസൂര്യൻ്റെ കിരണങ്ങൾ, പവിത്രതയുടെ കിരണങ്ങൾ, മുഴുവൻ രശ്മികളും എന്നിലേക്ക് പ്രസരിക്കുകയാണ്. ശിവബാബയുടെ ആറാമത്തെ സ്വരൂപം പ്രേമസാഗരം. ഞാനിപ്പോൾ സാഗരത്തിൽ മുങ്ങുകയാണ്, ആഴത്തിലേക്ക്, ആനന്ദത്തിൻ്റെ സാഗരത്തിൽ. വളരെ ആഴങ്ങളിലേക്ക് ശക്തികളുടെ സാഗരം. ബാബയുടെ ഓരോ ശക്തിയും അന്തരാത്മാവായ എന്നിലേക്ക് നിറയുന്നു.
ഏഴാമത്തെ സ്വരൂപം. മധുരത നിറഞ്ഞ പർവ്വതമാണ് ബാബ. ഞാൻ ഈ പർവ്വതത്തെ സ്വന്തമാക്കി. ബാബയാകുന്ന മധുരത്തിൽ നിന്നും സാഗര സമാനം മധുരം നുകരുകയാണ്. ഞാൻ നിരാകാരാത്മാ പരന്താമത്തിലാണ്. ബ്രഹ്മനാഥനിൽ ലയിക്കുകയാണ്. പൂർണ്ണ ശാന്തി. ഞാൻ പരന്താമം ഉപേക്ഷിച്ച് താഴേക്ക് വരുന്നു. വീണ്ടും സൂക്ഷ്മ ശരീരധാരിയായി ഭൂമിയുടെ മുകളിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. എൻ്റെ പാദങ്ങളിൽ നിന്നും പവിത്രതയുടെ കിരണം ഭൂമി ആവരണം ചെയ്തിരിക്കുന്നു. വീണ്ടും താഴേക്ക് സമ്പൂർണ്ണ വായുമണ്ഡലം ശുദ്ധമായിരിക്കുന്നു. പഞ്ചതത്വങ്ങളും എന്നിലെ പവിത്രതയിലൂടെ പവിത്രമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പവിത്രാത്മാ ലോകത്തിലെ ഓരോ ആത്മാക്കൾക്കും പവിത്രതയുടെ കിരണങ്ങൾ പ്രദാനം ചെയ്യുന്നു. പതുക്കെ പതുക്കെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്റെ മുന്നിൽ ബാബയിരിക്കുന്നു. സമ്പൂർണ്ണ മൗനം. ഫേസ് ടു ഫേസ്. ഞാനും ബാബയും
Thank you.